ഹായ് അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ഞാൻ സെറ്റാക്കി വെച്ചിരുന്നു പച്ചക്കറിയും ഇറച്ചികളും മീനും തേങ്ങയും ഒക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ ഫ്രിഡ്ജ് പിന്നെ ഡബിൾ ഡോറാണ്. സാധാരണ ഉണ്ടായാൽ ഫീസറും മുകളിലും താഴ്ഭാഗം അങ്ങനെയൊക്കെ ഉണ്ടാകാറ്. ഇത് നേരെ തിരിച്ചാണ് നമ്മുടെ ഫ്രിഡ്ജിലുള്ളത്. ഫീസർ താഴെയും മറ്റേത് മുകളിലും. അപ്പം നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചെന്നാൽ ഇത് നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇതാ ഞാൻ തുറന്നിട്ടുണ്ട്. അപ്പം ഫ്രിഡ്ജിൻ്റെ മുകൾ ഭാഗം ഉള്ളിൽ 3 തട്ടിയാണ്. അപ്പോൾ ഒന്നാമത്തെ തട്ടിയിൽ എന്തൊക്കെ വെച്ചെന്ന്, ഇത് ഹനാനുമോന് കൊടുക്കുന്ന എനർജി ഡ്രിങ്കിൻ്റെ പ്രോട്ടീൻ പൊടിയാണ്. പിന്നെ ഉള്ളത് റൊട്ടിപ്പൊടി, പിന്നെ കടലപ്പൊടി, അതൊക്കെയാണ്. പിന്നെ ഇതിലുള്ളത് കുരുമുളക് ഞാൻ നമ്മളെ വീട്ടിൽ പിടിച്ചത് ഉണക്കിയെടുത്തത് ബോക്സിലാക്കി വെച്ചതാണ്. പിന്നെ തക്കാളിയാണിത് ബോക്സിലാക്കി വെച്ചത്. പിന്നെ ഇത് പാലാണ് ഉള്ളത്. പിന്നെ കറികൾ അങ്ങനെ അതെല്ലാം ബോക്സിലാക്കി രണ്ടാമത്തെ തട്ടിലുണ്ട്. പിന്നെ മൂന്നാമത്തെ തട്ടിൽ തൈര്. ഇത് മല്ലിച്ചപ്പാണ്. അതിൽ ഞാൻ ആദ്യം പിന്നെ ബോക്സിൻ്റെ അടിയിൽ ടിഷ്യൂ പേപ്പർ വിരിച്ച് പിന്നെ മല്ലി അങ്ങനെയാണ് സെറ്റ് ചെയ്തത്. പിന്നെ ക്യാരറ്റ് അത് ഫുള്ളായിട്ട് മുങ്ങുന്ന വിധത്തിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറേ നാൾ നിൽക്കും. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം തൊളിച്ച് വെച്ചത്. പിന്നെ ഈ ബോക്സ് വരുന്നതെന്ന് വെച്ചാൽ പിന്നെ ഫ്രൂട്ട്സ് ഇടാൻ വേണ്ടിയിട്ടാണ് ഇല്ല ഒരു ബോക്സാണ്. പക്ഷേ എൻ്റെ ഫ്രൂട്ട്സിൻ്റെ ബോക്സിൽ ഒരു ബത്ത കഷ്ണം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൽ ചീസും ബട്ടറും അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെയാണ് വെച്ചത്. പിന്നെ ഏലക്കായി അങ്ങനെ പട്ട അങ്ങനെ അധികമുള്ളതെല്ലാം ഇതിൽ വെക്കും. പിന്നെ ഈ ഒരു ബോക്സിലുള്ളത് ഫുള്ളായിട്ടുള്ളത് പിന്നെ പച്ചക്കറിൻ്റെയും പിന്നെ എല്ലാം വിത്തുകളാണ്. കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിത്തുകളാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഇങ്ങനെ ഫ്രിഡ്ജിലാണ് ഞാൻ കൊണ്ടുവന്ന് വെക്കൽ. ആകുമ്പോൾ കേട് വരില്ല. അപ്പോൾ ഇതിലുള്ളത് പിന്നെ മഞ്ഞൾ, നമ്മളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന മഞ്ഞൾ ഞാൻ പൊടിച്ചെടുത്തിട്ട് അതും ഓരോരോ ചെറിയ ചെറിയ പാക്കറ്റാക്കിയിട്ട് അതും വെച്ചതാണ്. പിന്നെ ഇതിലും ഉള്ളത് വിത്തുകളാണ്. എന്നെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാം, ഞാൻ കൃഷി ചെയ്യുന്ന ഒരു ആളാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഫ്രിഡ്ജിൽ 2 ബോക്സിൽ ഇതന്നെ ഉള്ളത്. അപ്പോൾ മറ്റ് പച്ചക്കറികളൊന്നും എൻ്റെ ഫ്രിഡ്ജിലുണ്ടാവില്ല. പച്ചക്കറികളുടെ വിത്ത് മാത്രമാണ് എൻ്റെ ഫ്രിഡ്ജിലുണ്ടാവുക. പിന്നെ എന്ന് വെച്ചാൽ കുറച്ച് സാധനങ്ങളെല്ലാം ജ്യൂസ്, സിറപ്പ്, പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം, ഒറിഗാനോ അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ഇതിൽ, മാഗി ട്യൂബ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ബോക്സിലുണ്ട്. പിന്നെ മസാലപ്പൊടികൾ ഇതൊന്നും അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ എടുക്കൂലല്ലോ. അപ്പോൾ പിന്നെ അത് മോശമായി പോകുന്നതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കൽ. അതിൽ ഓരോ കുപ്പിയിലാക്കിയിട്ട്, ജാമിൻ്റെ കുപ്പിയാണ് ഹാദിമോനി കഴിക്കുന്നത്. അത് കഴിഞ്ഞാൽ കഴുകിയെടുത്തിട്ട് അതിൽ വെച്ചിട്ട് അതിൻ്റെ സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ എന്തിൻ്റെ ആ മസാലയാണെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതിനാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ പിന്നെ ഫീസറിൻ്റെ ഉള്ളിലുള്ളത് ഇതൊക്കെ തേങ്ങയാണ്. തേങ്ങ ചിരകിയിട്ട് ഓരോന്ന് ബോക്സിലാക്കി. അപ്പോൾ പിന്നെ ഒരു ദിവസത്തെ ആവശ്യത്തിന് ഓരോരോ ബോക്സ് എടുത്താൽ മതി എന്നില്ലാണ് ഞാൻ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തത്. ഇത് പിന്നെ ഞാൻ കാണിച്ചു തരുന്നത് ഐസ് സിപ്പപ്പ് ഐസാണ്. ഇതാണ് നമ്മളെ ഇപ്പം സപ്ലൈ ചെയ്യുന്നത്. പിന്നെ ഈ പാക്കറ്റിലുള്ളത് പിന്നെ കുൾഫിയാണ്. നേരത്തെ കാണിച്ചത് ഇളനീർ ഐസ്, പിന്നെ ഫ്രൂട്ട് സലാഡ് അങ്ങനെയുള്ള ഐസല്ലാന്നത്. ഇത് പിന്നെ നമ്മൾ പാല് പതിപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ പാട മാറ്റിയതാണ്, ബോക്സിലാക്കി വെച്ചത്. ഇതാണ് നമ്മളെ ഫ്രിഡ്ജിലുള്ളത്. അപ്പോൾ ഫീസറിൽ എൻ്റെ ഫീസറിൽ അങ്ങനെ മീൻ ഇറച്ചി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പെങ്കിലും ഇങ്ങനെ കുറച്ച് എന്തെങ്കിലും അങ്ങനെ ഉണ്ടാകുന്നതെന്നല്ലാണ്ട് അതൊന്നും ഉണ്ടാകലില്ല.
അന്നേരം തന്നെ പിന്നെ യൂസ് ചെയ്യലാന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നെ അധികം ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെ ഇഷ്ടമല്ല എനിക്ക്. അതുകൊണ്ടാണ് അങ്ങനൊന്നും വാങ്ങി സ്റ്റോർ ചെയ്യാത്തത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സ്റ്റോർ ചെയ്യലുള്ളൂ. അത് പിന്നെ വാങ്ങിയെങ്കിൽ തന്നെ 1-2 ദിവസം അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പാടനെ ഇതാക്കും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലും അതേപോലെ പച്ചക്കറികളൊന്നും ഉണ്ടായി ചെയ്യില്ല. ക്യാരറ്റ് മാത്രമാണ് പിന്നെ പ്രത്യേകിച്ച് ഉണ്ടാവുള്ളൂ. പിന്നെ തക്കാളി ഇല്ലെങ്കിൽ മാത്രമേ കടയിൽ നിന്ന് ഞാൻ വാങ്ങാറുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ വീട്ടിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൃഷി ചെയ്തിട്ട് പരമാവധി ചെയ്യും. അല്ലെങ്കിൽ ബാക്കിയുള്ളത് അത്യാവശ്യമുള്ള കാര്യങ്ങൾ കടയിൽ നിന്ന് വാങ്ങലും. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ ഫ്രിഡ്ജ് ടൂറുമായി ബന്ധപ്പെട്ടില്ല എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി കമൻ്റാക്കുകയും കൂടി ചെയ്യാം. കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. നല്ല അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് പറയുന്നത്. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.